സ്ഥലത്തിൻ്റെ പേരിൽ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ബിരിയാണികൾ നമുക്കറിയാം. അതിലൊന്നാണ് ആമ്പൂർ ബിരിയാണി എന്ന് പറയുന്നത്. ആക്ച്വലി തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ആമ്പൂർ എന്ന് പറയുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ചെന്നൈക്ക് പോകുമ്പോഴാണ് ആമ്പൂർ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അവിടുത്തെ സ്റ്റാർ ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്. 1890 സ്റ്റാർ ബിരിയാണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂരിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ആമ്പൂർ ബിരിയാണി അവൈലബിൾ ആണ്. അത്തരത്തിന് നല്ലൊരു ആമ്പൂർ ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലമാണ് HSR ലേഔട്ടിനടുത്ത് മങ്കമനപ്പാളയയിൽ ബൊമ്മനഹള്ളി മെയിൻ റോഡിലാണ് ഈ കടയുള്ളത്. വളരെ ചെറിയൊരു കടയാണ്, പക്ഷേ നല്ല അടിപൊളി ബിരിയാണിയാണ്. ഞാൻ ഒരുപാട് തവണ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ആമ്പൂരിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ മേക്കിംഗ് ആണ്. ചിക്കനും റൈസും കൂടി ഒരുമിച്ചിട്ട് കുക്ക് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് കുക്കിംഗ് ആണ് ആമ്പൂർ ബിരിയാണിക്കുള്ളത്. നമ്മൾ എന്തായാലും എത്തിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മേക്കിംഗ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചെന്നപ്പോഴേക്കും ഒരു ചെമ്പ് പൊട്ടിച്ചിട്ടുണ്ടായി. പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ചെമ്പിൻ്റെ ഏറ്റവും അടിഭാഗത്തുനിന്ന് ആ ചിക്കൻ്റെ പീസും അതിൻ്റെ മസാലയും കൂടി ആ റൈസിൽ മിക്സ് ചെയ്ത് അവർ ഓരോ പാഴ്സലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ സ്പീഡിലാണ് ആക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ബിരിയാണി ഒന്ന് ട്രൈ നോക്കാമെന്ന് വെച്ചു. ഞാനും എൻ്റെ ഫ്രണ്ട് ഭരത്തും കൂടിയാണ് പോയത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് ഞാൻ പിന്നീട് പറയാം. എന്തായാലും നമ്മൾ 2 ഫുൾ ബിരിയാണി വാങ്ങി. ഹാഫ് ബിരിയാണി അവൈലബിൾ ആണ് ഇവിടെ. ഫുൾ ബിരിയാണിയിൽ വരുമ്പോൾ ഒരു 3-4 പീസൊക്കെ ഉണ്ടാവും. ഹാഫ് ബിരിയാണിയിൽ വന്നിട്ട് 2 പീസാണുള്ളതെന്നാണ് തോന്നുന്നത്. എന്തായാലും ചിക്കൻ എല്ലാം നല്ല രീതിയിൽ കുക്കായതായിരുന്നു. ആ എല്ലിനകത്തു നിന്നൊക്കെ വിട്ട് നിൽക്കുന്ന രീതിയിൽ നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. മസാല എല്ലാം റൈസിൽ പിടിച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഫുൾ ബിരിയാണി കുറച്ച് ഹെവിയാണ്. സൈഡായിട്ട് നമുക്ക് ദാലാണുള്ളത്, അതായത് പരിപ്പ്, പിന്നെ റായ്ത്ത, നമ്മുടെ സലാഡ്. കുറച്ച് നാളായി എന്തായാലും ഞാൻ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട്. എന്തായാലും സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ആളെയും കൂട്ടിയിട്ട് തന്നെ ഇവിടുന്ന് വന്ന് ബിരിയാണി കഴിക്കാമെന്ന് വെച്ചു. ഇന്ന് എന്തായാലും ബിരിയാണിക്കകത്ത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ടൈം എടുത്തു നമ്മൾ കഴിച്ച് തീർക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഉണ്ടായിരുന്നത് ചിക്കൻ കബാബാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള കബാബാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കബാബും ഇവിടെ ഹാഫും ഫുള്ളും അവൈലബിൾ ആണ്. തൂക്കിയാണ് കൊടുക്കുന്നത്. 50 ഗ്രാം എന്ന് പറയുന്നത് ഹാഫ് കബാബും 100 ഗ്രാം എന്ന് പറയുന്നത് ഫുൾ കബാബുമാണ്. സത്യത്തിൽ ആമ്പൂർ ബിരിയാണിയുടെ ഒരു സ്പെഷ്യൽ കോംബോ തന്നെയാണ് ചിക്കൻ കബാബ് എന്ന് പറയുന്നത്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ കട ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും ഉച്ച സമയമാകുമ്പോഴത്തേക്കും. നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ആ ചെമ്പ് പൊട്ടിച്ച സമയത്താണ് നമ്മൾ കറക്റ്റായിട്ട് അവിടെ ചെന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് ബിരിയാണിയാണ് നമുക്ക് കിട്ടിയതും. പിന്നെ ഇവിടുത്തെ ബിരിയാണി റൈസിന് ഇവർ പറയുന്നത് കുഷ്ക എന്നാണ് പറയുന്നത്. ചിക്കൻ പീസ് ഇല്ലാതെ തന്നെ ബിരിയാണി റൈസും മസാലയും കൂടി മിക്സ് ചെയ്തെടുക്കുന്നതാണ് കുഷ്ക. അതും ഹാഫും ഫുള്ളും അവൈലബിൾ ആണ്. ഫുൾ ബിരിയാണിയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഹാഫ് ബിരിയാണി എന്ന് പറയുന്നത് 60 രൂപയാണ് റേറ്റ്. എന്തായാലും ഇന്ന് നമ്മൾ കുറച്ച് പാഴ്സൽ വാങ്ങുന്നുണ്ട്. അത് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. വേറെ ഒന്നുമില്ല, നമ്മുടെ ഭരത്തിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഒരു 20 ബിരിയാണി നമ്മൾ വാങ്ങി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബാംഗ്ലൂരിൽ നമ്മൾ സിഗ്നലുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണയായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ. സിഗ്നലിൽ മാത്രമല്ല, പല പല ഫുഡ് സ്ട്രീറ്റുകളിലും കോർണറുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പലരുടെയും മുന്നിൽ കൈ നീട്ടുന്ന ഇത്തരത്തിലുള്ള ഒത്തിരി ആൾക്കാർ. നമ്മുടെയൊക്കെ നാട്ടിലും ഇത് സർവ്വസാധാരണ അല്ലേ എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ എത്ര പേര് ഇതുപോലുള്ളവർ സഹായിക്കാറുണ്ടാവും? എനിക്ക് തോന്നുന്നു ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ പോലുള്ള സമയം ഉണ്ടാകത്തില്ല. ഞാൻ ഈ വീഡിയോ എടുത്ത പോലും സത്യത്തിൽ അവൻ അറിഞ്ഞിട്ടില്ല. ബ്രോ, എല്ലാ വർഷവും ഞാൻ ഇതുപോലെ എന്തെങ്കിലും എൻ്റെ പിറന്നാൾ ചെയ്യുന്നതാണ്. ഇത്തവണ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞു, നിന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നീ ചെയ്താൽ മതിയെന്ന്. സത്യത്തിൽ ഇത്തരത്തിലൊരു കൂട്ടുകാരൻ കിട്ടിയതിൽ എനിക്കും അഭിമാനിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. സ്റ്റേ ട്യൂൺഡ്.